Hello, Assalamualaikum, and hello, kutuvarkum, puthiya oru video ilekku swagatham. Appo innu nammal cheyan ponna ee rendu bottle onnu simple aayittu onnu decoration cheyyana engane nokkanu. Appo njan adu munpu cheythu vechittulla oru bottle aayirunnu. Idu njan brusho buds onnum njan use cheyittilla. Njan thumb kondaanu, adayathu virala kondaanu njan idu cheyittullathu. Appo adu oru technique njan engalodu share cheyyanu vicharichu. അപ്പോൾ വളരെ സിമ്പിൾ ആണ്. പിന്നെ എന്താണ് പെയിന്റും പെയിന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതാ പിന്നെ എന്താണ് നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് കളർ കോമ്പിനേഷൻ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ ബ്ലൂവും യെല്ലോ ആണ് എടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിരലിൽ എടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ മിക്സായിട്ട് യെല്ലോയും കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് ബ്ലാക്കും വൈറ്റും കയ്യിൽ വൈറ്റ് തീർന്നു പോയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ബ്രഷ്, ഞാൻ പറഞ്ഞല്ലോ ബ്രഷ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അതുപോലെ ചെയ്യാവുന്നുള്ളൂ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു വരയ്ക്കാൻ അറിയില്ല ബോട്ടിൽ അപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റുകയാണൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ഐഡിയ അങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല എന്ന് വിചാരിച്ച് ബോട്ടിൽ ആർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്കൊരു യൂസ് ആയിരിക്കും എന്ന് കരുതി ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. പെട്ടെന്ന് അതിന് ബേസ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഓരോ റൗണ്ട് ഉണ്ടല്ലോ അത് അത്യാവശ്യം കട്ടയിലായിരിക്കും ചെയ്യുക. അപ്പോൾ അത്യാവശ്യം തിക്നെസ് ഇതിനുണ്ടാവും. Thank you.
ഒരു ബോട്ടിൽ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ഞാൻ ബാക്കിയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഭംഗിക്ക് വേണ്ടി ഇനി നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എന്താണ് ചെയ്യാൻ ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ബോട്ടിൽ ഞാൻ ചെയ്യുന്നത് ഗ്രീനും ഓറഞ്ചും യൂസ് ചെയ്തിട്ടാണ് ഇതേപോലെ തന്നെ ചെയ്യുന്നത്. നമ്മൾ തമ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മളേതായ ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആയിരിക്കുമല്ലോ. ഓരോരുത്തർ പലരുടെയും ക്രിയേഷൻ പല രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഫൈനലി നമുക്ക് നല്ലൊരു സ്ട്രക്ചർ കിട്ടും, നല്ല ഭംഗിയായിരിക്കും. അത് നല്ലോണം ഉണങ്ങിയതിന് ശേഷം വാർണിഷൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലേസിങ് ഉണ്ടായിരിക്കും. നമ്മുടെ ബോട്ടിൽസ് ഇതാ തീർന്നിട്ടുണ്ട്, ഡെക്കറേഷൻ തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ തീർച്ചയായിട്ടും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.